Hallelujah. Hallelujah. In the name of Jesus. In the name of Jesus. Thank you, Father. Thank you, Father. Thank you, Father. God bless you. Lord, God bless you for this fine good day which God has given to us. So I am happy to stand before you to give the share the word with you. So God is going to touch you. Those who believe, say loud hallelujah. ഇന്ന് ഞായറാഴ്ച ദിവസം നിങ്ങളുടെ മുന്നിൽ ദൈവത്തിന്റെ വചനമായിട്ട് നിൽക്കാൻ തന്ന അവസരത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം നിങ്ങളോട് ഇടപെടുമെന്ന് വിശ്വാസമുള്ളവരെല്ലാവരും ഹല്ലേലൂയ പറഞ്ഞാട്ടെ. കൂടെ ശക്തമായി ഹല്ലേലൂയ. So I feel the presence of God from the very morning itself. So God want to touch you, God want to speak with you. So God will do many miracles, I believe. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടും, സംസാരിക്കും എന്നൊക്കെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. Hallelujah. Last two days before, Holy Spirit told me that the Holy Spirit is going to give me a new grace. ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, ഒരു പുതിയ കൃപ പകരുന്നു. പുതിയ കൃപ പകരുന്നു പ്രൈസ് ദ ലോർഡ്. Holy Spirit told me that a new grace is going, God is going to give me a new grace. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പുതിയ കൃപയെന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ ചെയ്യുന്ന കൃപയാണെന്ന് ഞാൻ വിചാരിച്ചു. Hallelujah. I thought when God told that God is going to give me a new grace, I thought it was the grace to give to do miracles. Hallelujah. Agane endo aanu njan vechu albudhangalokke cheyyanu. Pashche kaiyna divasangalilaanu kartavinodu enikku adu manasilakkunnathu thaalche irikkanulla kruvayanu. Amen. Praise the Lord. The grace was how to be seated in a lower state. Thaalche irikkanulla kruva. അത് മനസ്സിലായോ? താഴ്ചയിൽ യേശു താഴ്ചയിലിരുന്നു അല്ലേ? യേശു താഴ്ചയിലിരുന്നു. എവിടെയൊക്കെ താഴ്ചയിലിരുന്നത്? കുരിശിൽ തറച്ച സമയത്ത് യേശു താഴ്ചയിലിരുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശു കുരിശിൽ കിടന്ന സമയത്ത് യേശുവിന് ഒത്തിരി കഴിവുകളുണ്ട് അല്ലേ? ഫ്രണ്ടിൽ ഇങ്ങോട്ട് മാറി അല്ല ഇവിടെ. Hallelujah. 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 God gave me a grace to be how to sit in a lower seat. അതായത് താഴ്ചയിൽ ഇരിക്കാനുള്ള ഒരു കൃപ. എല്ലാവർക്കും താഴ്ചയിൽ ഇരിക്കാൻ പറ്റത്തില്ല. താഴ്ചയിൽ ഇരുന്നു കഴിഞ്ഞാൽ എന്താണ്? അതില് വെപ്രാളപ്പെടും അല്ലെ? അതില് പുറത്തി എന്താ എനിക്കിങ്ങനെ ചൊല്ലി. ജീസസ് ഹാഡ് മെനി എബിലിറ്റീസ്. ജീസസ് വാസ് സെൻഡ് ബൈ ഗാഡ് ടു ദിസ് വേൾഡ് ടു ഡു മിറക്കിൾസ് ആൻഡ് ഹി ഡിഡ് മെനി മിറക്കിൾസ്. ബട്ട് വെൻ ഹി വാസ് ഓൺ ദ ക്രൂസിഫിക്കേഷൻ ഡേ ഹി വാസ് ലൈയിങ് ആസ് എ ഹെൽപ്ലെസ് മാൻ. യേശുവിന് ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ യേശു കുരിശി കിടന്നപ്പോഴെങ്ങനെയാണ്? ഒരു കഴിവും ഇല്ലാത്ത ആളെ പോലെ. യേശു കുറുകുറുത്തില്ല. അയ്യോ ആൾക്കാരല്ലേ യേശുവിന്റെ കുരിശി? ഇപ്പൊ നമ്മളെയാണ് ഇപ്പം കുരിശി കിടത്തി പോകുന്ന ആൾക്കാരെല്ലാം പരിഹസിക്കത്തില്ലേ? യേശു കുരിശി കിടക്കുമ്പോ അവിടെ പോകുന്ന ആൾക്കാരൊക്കെ പരിഹസിച്ചിട്ടുണ്ടാവും. പക്ഷെ യേശു കുറുകുറുത്തില്ല. യേശു മിണ്ടാണ്ടിരുന്നു അല്ലെ? ഒരു വചനം ടുഡേ ഹോളി സ്പിരിറ്റ് ടോൾഡ് മീ ടു ഷെയർ വിത്ത് യു വൺ വേർഡ്. ഇറ്റ് ഈസ് ഫ്രം ഫിലിപ്പിയൻസ് 4:12. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4:12 വാക്യം. Hallelujah. It says, I know both how to be abased and I know how to abound everywhere and in all things. I am instructed both to be full and to be hungry, both to abound and to suffer need. Hallelujah. Vaikyamo aarchil irippanum samruddhi irippanum enikku ariya thirthanai irippanum vishudhi irippanum samruddhi irippanum buddhimutta anuvippanum ella naan sheedichirikkunnu. Praise the Lord. This is Paulus apostle praying. This is Saint Paul which has written this. He has told this. Nirthinirthi varanakku vaikkam. Nirthinirthi vaikkam parayunnathu ullu adine korchu korchu ullu avasthayil alambhavathode irippan njan padichirunnu. Ullu avasthayil alambhavathode irippan njan padichirunnu. I know how to be abased. I know how to abound and everywhere and in all things I am instructed both to be full and to be hungry,
both to abound and to suffer need ulla avasthayil alambhavathode irpan padichittundu aachil irpan taalchil irpan samruddhi irpan enikariyam ha തൃപ്തനായി ഇരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കും. കാര്യങ്ങൾ അദ്ദേഹം എല്ലാം ശീലിച്ചിരിക്കും. എങ്ങനെയാണ് തൃപ്തനായി ഇരിപ്പാനും വിശന്നിരിപ്പാനും. കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിനിൽ ഗുജറാത്തിൽ പോകുന്ന സമയത്ത് എനിക്ക് RIC-യിലിരുന്നാണ് പോണ്ടി പോകുന്നത്, ഇരുന്ന് പോണ്ടി. പക്ഷെ രാത്രിയായപ്പോ ഞങ്ങളുടെ RIC നമ്പറിൽ വേറൊരാളുകൂടെ വന്നു, കണ്ണൂരിന്ന് ഒരാളുകൂടെ കയറി ഇതേ നമ്പറിൽ. അയാൾ വന്ന് ആൾപ്പാട് കുഴപ്പമാണ്, മാറിക്കാൻ പറഞ്ഞ് എന്നെ മാറ്റാനൊക്കെ നോക്കിയിരിക്കുന്നു. പക്ഷെ ഞാനവിടെ സമാധാനത്തായി ഇരുന്നാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ആൾക്ക് ഭയങ്കര ഉറപ്പാണ്, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായ എനിക്കത് ശീലമായിരിക്കും. താഴ്ചയിൽ ഇരിക്കാനും ഏതവസ്ഥയിലും വേദനയോടെ ഇരിക്കാനും സന്തോഷത്തോടെ ഇരിക്കാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കും. ലാസ്റ്റ് വീക്ക് വെൻ ഐ വാസ് ഗോയിങ് ടു ഗുജറാത്ത്, ഐ വാസ് സിറ്റിംഗ് ഇൻ ദ ട്രെയിൻ ആൻഡ് ട്രാവലിംഗ്, വൺ മാൻ കെയിം ഫ്രം കണ്ണൂർ ആൻഡ് ഹീ ഫോഴ്സ് മീ ടു മൂവ് ഫ്രം ദാറ്റ് പ്ലേസ് ബിക്കോസ് ഹീ വാണ്ട്സ് ടു ലൈക്ക് ഐ ഡിഡ്ന്റ് സേ എനിതിങ് ടു ഹിം ബിക്കോസ് ഐ വാസ് നോട്ട് in a forceful state to whether to sit or lie, because whatever God gives, I am ready to accept. Deva endu tharunu adu santoshathodu kodi sheerikan tayaranu naan panna vasthaya. Appa kaiya divasam parishuddhaatma ennodu parannathu vishuddhiyode irundhu kaiyal pudhiya krupa tharanu. Last week Holy Spirit told me, if you be holy, I will give you a new grace. Yaarpa aagrichirunna unna adbhutangal cheyanulla kruvey ീന പ്രവൃത്തികൾ ചെയ്യാനുള്ള കൃപയായിരിക്കും ഞാൻ വിചാരിച്ചു. ഐ തോട്ട് ഇറ്റ് വാസ് എ ഗിഫ്റ്റ് ടു ഡു മിറക്കിൾസ്, ടു ഡു ടു ഹീൽ പീപ്പിൾ, ടു ഡ്രൈവ് ഡീമൺസ്. ഐ തോട്ട് ലൈക്ക് ദാറ്റ്. ബട്ട് ഓൺലി യെസ്റ്റർഡേ ഐ റിയലൈസ് ദാറ്റ് ഇറ്റ് ഈസ് എ ഗിഫ്റ്റ് ടു ബി സീറ്റഡ്, ടു അക്സെപ്റ്റ് വാട്ട് എവർ കണ്ടീഷൻ ദാറ്റ് ഐ ഫേസ്. ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത് ഏതവസ്ഥയിൽ ഇരിക്കാനുള്ള ഒരു കൃപയാണ്. പ്രശ്നം നമുക്ക് വേണ്ടതാണ് അല്ലേ? എന്തിനാ ഏതവസ്ഥയിൽ ഇരിക്കുന്നത്? യേശുവിന്റെ ജീവൻ ശരീരത്ത് വെളിപ്പെടണമെങ്കിൽ യേശുവിന്റെ മരണം ശരീരത്ത് എപ്പോഴും വഹിക്കണം. ഇഫ് യു വാണ്ട് ടു ഹാവ് ദ മിറക്കിൾ ആൻഡ് ദ ലൈഫ് ടു ബി റിവീൽഡ് ഇൻ യുവർ ബോഡി, യു വിൽ ഹാവ് ടു കാരി ദ ഡൈയിങ് ഓഫ് ക്രൈസ്റ്റ് ഓൾവേസ് ഇൻ യുവർ ബോഡി. ആ വചനം കേട്ടിട്ടുണ്ടോ? 2 Corinthians 4:10 പറയുന്നുണ്ട്, വായിക്കാമോ? So, read 2 Corinthians 4:10. It says that if you want the life of Jesus to be revealed in your body, you have to carry the dying of Jesus always in your mortal body. Hallelujah. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന്, യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. Praise the Lord. യേശുവിന്റെ ജീവൻ ശരീരത്തിൽ വെളിപ്പെടാൻ എത്ര കാലമുണ്ട്? How many of you want to have the life of Jesus revealed in your body? യേശുവിന്റെ ജീവൻ എന്തിനാ ശരീരത്തിൽ വെളിപ്പെടുന്നത്? യേശുവിന്റെ ജീവൻ ശരീരത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്ത് രോഗം ഇരിക്കത്തില്ല. അത് ആദ്യം മനസ്സിലാക്കും. യേശുവിന്റെ ജീവൻ നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ താമസിക്കുന്ന വീട് അനുഗ്രഹിക്കപ്പെടും. യേശുവിന്റെ ജീവൻ നിങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ശുശ്രൂഷയെ യേശുവായിരിക്കും ശുശ്രൂഷയിൽ. നിങ്ങൾ ആരും കൈവെക്കേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങളുടെ ശരീരത്തിൽ യേശുവിന്റെ ജീവൻ വെളിപ്പെടുക. ഇഫ് യു വാണ്ട് ദ ലൈഫ് ഓഫ് ജീസസ് ടു ബി റിവീൽഡ് ഇൻ യുവർ ബോഡി, ദെൻ ഇഫ് ദ ലൈഫ് ഓഫ് ജീസസ് ഇസ് റിവീൽഡ് ഇൻ യുവർ ബോഡി, വേറെവർ യു ഗോ യു വിൽ ബി പ്ലസ്, യുവർ ഹൗസ് വിൽ ബി പ്ലസ്, ദെർ വോണ്ട് ബി എനി ഡിസീസ് ഇൻ യുവർ ബോഡി, ദെർ വോണ്ട് ബി എനി ഫൈനാൻസ് ഡിഫിക്കൽറ്റ് ഫോർ യു. അപ്പൊ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്, ഇന്ന് പകൽക്കാലം വന്നവർക്ക് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്, എത്ര പേർ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട് യേശുവിന്റെ ജീവൻ വെളിപ്പെടാൻ. യേശുവിന്റെ ജീവൻ വെളിപ്പെടണമെങ്കിൽ അവിടെ ഒരു കണ്ടീഷൻ പറയുന്നത് എന്താണ്? യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. യേശു കുരിശിൽ കിടക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചവനെ പോലെ കിടക്കുക. ആൾക്കാർ തുപ്പി, മോത്ത് തുപ്പി, പീപ്പിൾ സ്പാറ്റ് ഓൺ ഇറ്റ്, ദർ
They put the crown with rope. With rope, everything. And they beat him with the long rope, everything. കുന്തംകൊണ്ട് കുത്തി എല്ലാം ചെയ്തു അല്ലേ. പക്ഷെ യേശു മരിച്ചവരെ പോലെ കിടക്കുക. അതുകൊണ്ട് യേശുവിന് വേദനയുണ്ടെങ്കിലും വേദന ഇല്ലാത്തവരെ പോലെ കിടക്കുക. മുൾക്കീണം വെച്ചു, അയ്യോ എന്നെ വിടുന്നതുകൊണ്ട് ഓടിപ്പോയ. യേശുവിനെ അടിച്ചപ്പോൾ അയ്യോ എന്നെ ഒഴിവാക്കണമെന്ന് ഓടിപ്പോയില്ല. പിന്നെന്താണ്? വേദന ഇല്ലാത്തവനെ പോലെ അവിടെ കിടക്കണം. അങ്ങനെ കിടക്കണേ മരിച്ചവനെ പോലെ കിടക്കണം. If you want that state, you must lie as if you are a dead person. If you want the life of Jesus to be revealed, you must lie as if you are a dead person. മരിച്ചവൻ. അപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്കെതിരെ ഇരിക്കുന്ന ആൾക്കാരുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരുണ്ടോ? നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരുണ്ടോ? നിങ്ങളുടെ അയൽക്കാർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരുണ്ടോ? ഒരു അക്ഷരം മിണ്ടരുത്. In your house, in your wherever you are working, in your neighboring place, whether your relatives or anybody will they talk against you? You should not say anything, you should not bark out. You lie down as if you are a dead person. ഞാൻ പറഞ്ഞ എത്ര പേര് മനസ്സിലാക്കുന്നു? ഞാനിത് അനേക വർഷമായി പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നു. ഞാനിത് അനേക വർഷങ്ങളായി. കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ പോയപ്പോഴ് അവിടെ ഒരു വീട്ടിൽ ഒരാൾ എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. പറയുന്നൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പക്ഷെ ഞാനൊന്നും എതിർത്ത് തുടങ്ങി. ഞാൻ അവിടെ ദൈവത്തിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, ദൈവം ഞാൻ താണിരിക്കട്ടെ എന്ന് ചോദിക്കും. ഞാൻ അവിടെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അഭിപ്രായ വ്യത്യാസം വരും. ഞാൻ അവിടെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും കൂടെ വാക്ക് നിർത്തുമോ? അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരുന്ന് ആ വ്യക്തി എന്നോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയും, എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്നോട് പറയില്ല. അപ്പൊ ഞാൻ തിരിച്ച് ദൈവത്തിന്റെ അടുത്ത് ചോദിക്കും, ദൈവം ഞാൻ മിണ്ടാണ്ടിരിക്കട്ടെ, താണിരിക്കട്ടെ. ആദ്യത്തിന് പ്രയാസം എന്തെങ്കിലും ഉണ്ടല്ലോ, ഇപ്പൊ അതല്ല സുഖമായി. ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്റെ മനസ്സിൽ വരുമ്പോൾ തന്നെ ഞാൻ താണിരിക്കും. പ്രതികൂലങ്ങൾ വരുമ്പോഴേ ഞാൻ താണിരിക്കുക. അതുകൊണ്ട് എനിക്കത് ഏൽക്കുന്നില്ല. ഇത്രയൊക്കെ മനസ്സിലാവുന്നു. ലാസ്റ്റ് വീക്ക് ഐ വെന്റ് ടു വൺ പേഴ്സൺസ് ഹൗസ് ആൻഡ് ഹി വാസ് സേയിങ് സംതിങ് അഗെയിൻസ്റ്റ് മീ ആൻഡ് ദോസ് തിങ്സ് വിച്ച് ഹി തോട്ട് ഐ ഡിഡ്ന്റ് ലൈക്ക് to hear what he was saying, but I didn't say anything to him, I didn't respond. But in, at that time I asked God, God, shall I keep mum, shall I keep in a silent way in order not to preach, not to say anything with him. Yan devathodu choichu, kartave aa manushinodu samsarikkuma yan mavanayittu irikkunnu. Ethra manushyanundu appo in adine vendiyulla oru kruva ningale mel pagirukkane. താഴ്ചയിലിരിക്കാനായിട്ടുള്ള ഒരു കൃപ. The grace of God, how to be like Jesus. യേശുവിന്റെ മനസ്സ് കൈവരിക്കാൻ, യേശുവിന്റെ ഹൃദയം കൈവരിക്കാൻ, യേശുവിന്റെ ചിന്ത കൈവരിക്കാൻ. യേശു നമ്മളെ പഠിപ്പിച്ചു വന്നിട്ടുണ്ടല്ലേ, ഒരു കല്യാണ വീട്ടിൽ എത്ര പേർക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം വായിക്കുമ്പോൾ അറിയാം, ഒരു കല്യാണ വിരുന്നിന് നിങ്ങളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ യേശു എന്താ പറഞ്ഞിരിക്കുന്നത്? വേഗം ചെന്ന് ഫ്രണ്ടിൽ ഇരിക്കാനല്ല പറഞ്ഞത്, നിന്റെ അവിടെ ഏറ്റവും മുകളിൽ. Jesus has taught in the book of Luke chapter 14 that when you are invited for a wedding feast, do not come and sit in the front seat but take a lower seat. Oru porayil poi irikkan porum. Idha Bible idha kelidirikkunnu. Appo Yesu parayunnathu avada porayil poi irunnu kaniyale vilikkunna virunnu vilicha aalu ningale munnotu kadannu vannu irikkan parayum. അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെക്കാളും മാന്യനായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തേ നിങ്ങളോട് പറയും, ഇവിടെ നിന്നിട്ട് പുറകെ പോകാൻ പറയും. ഇതാണ് ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം. ഇതാണ് ദിസ് ഈസ് ദ ബേസിക് പ്രിൻസിപ്പിൾ ഓഫ് ക്രിസ്ത്യാനിറ്റി. ബിക്കോസ് ജീസസ് ഹാസ് ടോട്ട് ഹൗ ടു ഇഫ് യു ആർ ഇൻവൈറ്റഡ് ഫോർ എ വെഡിങ് ഫീസ്റ്റ് ജീസസ് ഹാസ് ടോട്ട് ദാറ്റ് ഡോണ്ട് ടേക്ക് ദ ബെസ്റ്റ് സീറ്റ് ഇൻസ്റ്റെഡ് യു ടേക്ക് ദ ലോവർ സീറ്റ് ലെസ്റ്റ് the host which you invited you might say that you have to go to a back seat, a lower seat, suppose if anybody better than you you comes. ഞാൻ പറയുന്ന അർത്ഥം മനസ്സിലായോ? ക്രിസ്ത്യാനിറ്റിയുടെ ക്രിസ്തീയത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതാണ്, താഴ്മയോടെ ഇരുന്ന് കഴിഞ്ഞാൽ ദൈവം ഉയർത്തും. 1 പത്രോസ് 5:6 പറയുന്നുണ്ട് അല്ലേ,
ഒന്ന് പത്രോസ് അഞ്ചിന്റെ ആറിൽ എന്ത് പറയുന്നു നോക്കാനല്ലേ, ഹംബിൾ യുവർ സെൽഫ് ആൻഡ് യു വിൽ ബി ലിഫ്റ്റഡ്. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ആറ് വായിച്ച അവന്റെ ബലമുള്ള അവന്റെ ബലമുള്ള കൈ കീഴിൽ ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പിൻ. ബലം ദൈവത്തിന്റെ ബലമുള്ള കൈ കീഴിൽ താണിരിപ്പിൻ. അവൻ നിങ്ങൾക്കായി കരുതുകയാൽ സകല ചിന്താകര. ഇന്ന് പകൽക്കാലം ഒരു വിടുതൽ വേണമെന്ന് ഇത്ര ഒരു ആഗ്രഹമുണ്ട്. താന്നിരിക്കണം. പരാതി പറയല്ലേ ദൈവത്തിന്റെ, പരാതി പറയല്ലേ ദൈവമേ എനിക്ക് ഇതൊക്കെ എന്താ ഇങ്ങനെ തന്നു, എന്ത് എനിക്ക് ഇങ്ങനെ തന്നു എന്ന് പരാതി പറയല്ലേ. മനസ്സിലായ തന്ന അവസ്ഥയ്ക്ക് സ്തോത്രം പറഞ്ഞിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പെന്തക്കോസ്റ്റ് മീറ്റിംഗിൽ ചെന്നിരുന്നു. അപ്പൊ അവരവിടെ നിന്ന് സ്തോത്രം പറയുക, സ്തോത്രം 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 സ്തോത്രം. ഐ വെന്റ് ടു പെന്തക്കോസ്റ്റ് മീറ്റിംഗ് ടു അറ്റൻഡ് ദ വർഷിപ്പ്. ദർ ദേ ആർ സെയിങ് പ്രൈസ് പ്രൈസ് പ്രൈസ്, സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനും അതിനുശേഷം സ്തോത്രം പറയാൻ തുടങ്ങി. സ്തോത്രം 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 സ്തോത്രം. ഈ സ്തോത്രം പറയുമ്പോണ്ടല്ലോ പ്രതികൂലത്തിൽ ഇരുന്ന് സ്തോത്രം പറഞ്ഞു നോക്കും. സ്തോത്രം ഒരു പത്ത് സ്തോത്രം പറഞ്ഞു നോക്കുക, പ്രതികൂലം മാറി മാറിപ്പോകുന്നതാണ്. ഇന്ന് പകൽക്കാലം എന്ത് പ്രതികൂലം ഉണ്ടെങ്കിലും ഒരു പത്ത് സ്തോത്രം പറ. കർത്താവിന് എനിക്ക് എന്തിനു തന്നു എന്ന് ചോദിക്കുന്നതിന് വരും പത്ത് സ്തോത്രം. കൈക്ക് വേദന ഉണ്ടോ? സ്തോത്രം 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 സ്തോത്രം. തലവേദന ഉണ്ടോ? സ്തോത്രം സ്തോത്രം സ്തോത്രം. പ്രതികൂലമാണോ? സ്തോത്രം സ്തോത്രം സ്തോത്രം. ഒരു പത്ത് സ്തോത്രം പറ. ഹല്ലേലൂയ. പ്രതികൂലം മാറുന്നതിന് കാണാം. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോഴെന്നാണ് താണിരിക്കാൻ. When we come to church, we must be in a lower state. Then God will lift you up. Hallelujah. എത്രയോ പറഞ്ഞു മനസ്സിലാകുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഒരു വലിയ വിടുതൽ ദൈവം നിങ്ങളുടെ മേൽ അയക്കുന്നുണ്ടെന്ന് ഞാൻ എനിക്ക് പരിശുദ്ധാത്മ വെളിപ്പെടുത്തുന്നു. അതായത് ഇന്ന് വരുന്ന എല്ലാവരുടെ മേലും ദൈവത്തിന്റെ സാന്നിധ്യം പകരുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ അല്പസമയം പ്രാർത്ഥിച്ചിരിക്കാമോ? അല്പസമയം പ്രാർത്ഥിച്ചിരിക്കാമോ? ഹല്ലേലൂയാ. Can you pray for something? God wants to touch you. I believe that God will do some miracles in you. That those who are in prayer, those who believe, God will do a miracle and God will change the situation. ഹല്ലേലൂയാ. അകാരണമായ ഭയം വിട്ടുപോട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയാ. ആരൊക്കെ ഭയക്കുന്ന അകാരണമായ ഭയം, എന്താ അകാരണമായ ഭയം? അത് സംഭവിക്കുമോ എന്നുള്ള ഭയം, അയ്യോ ദോഷം സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം. ഇന്ന് പകൽക്കാലം ആ ഭയം അങ്ങ് വിട്ടുപോട്ടെ. Somebody is sitting here is afraid of whether something worse will happen, and nothing will happen to you because God who called you is with you always. Hallelujah. വിളിച്ച ദൈവം വിശ്വസ്തൻ, നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ യേശു നിങ്ങളുടെ അടുത്തിരിപ്പുണ്ട്. Hallelujah. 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 ഇവിടെ പൗലോസ് പറഞ്ഞ എന്താണ്? താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും വിശ്വന്നിരിപ്പാനും തൃപ്തനായിട്ടിരിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് ആ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുകയാണെന്നുണ്ടല്ല, നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യണ്ട. തന്റെ പ്രിയനോ അവന് ഉറക്കത്തി കൊടുക്കുന്നു അല്ലേ. 121 സംഗീതത്തിന് പല ആൾക്കാരുണ്ടല്ലോ, എനിക്കറിയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊരു വിടുതൽ കിട്ടാൻ വേണ്ടി കിടന്ന് ഇങ്ങനെ തുഴഞ്ഞോണ്ടിരിക്കുക. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ദേവാലയത്തിൽ വരുന്ന ഒത്തിരി ആൾക്കാർ നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അവരൊരു വിഷയത്തിന് മറുപടി കിട്ടാതെ അവർ തുഴഞ്ഞോണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യത്തിനും ഒരു ഞാക്കുണ്ട്. കല്യാണം വരുന്നതിന് എങ്ങനെ നിന്നിരിക്കണമെന്ന് ഒരു ഞാക്കുണ്ട്. ഞാൻ ഈ മൈക്ക് പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് മൈക്ക് കിട്ടാനൊന്നും ഒരു ചാൻസ് ഇല്ല. എനിക്കൊരു മൈക്ക് കിട്ടത്തില്ല. അഥവാ കിട്ടിയാലും രണ്ടോ മൂന്നോ മിനിറ്റ് എനിക്ക് കിട്ടത്തുള്ളൂ. പക്ഷെ ഞാൻ താണി അതൊരു ഒരു നാക്കുണ്ട് പറഞ്ഞു മനസ്സിലായ. അപ്പൊ നമുക്ക് അനുഗ്രഹം കിട്ടണമെന്നുണ്ടല്ലോ, നമ്മൾ ഒരു യേശുവിന്റെ നാക്കിൽ പോകണം. യേശുവിന്റെ ചലനം അനുസരിച്ച് നമ്മൾ പോകണം. അപ്പൊ എനിക്ക് യേശുവിന്റെ വചനങ്ങൾ പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ട ഒരു വചനമാണ് ഗ്ലൂക്കോസിന്റെ സുവിശേഷം 14 അധ്യായത്തിൽ. എന്താണ്? കല്യാണ വിരുന്നിന് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ പിന്നിലത്തെ സീറ്റിലിരിക്കും.
ചില ആൾക്കാരാ ഇതൊക്കെ എന്ത് പറഞ്ഞാൽ ചിലപ്പോൾ കളി വരിക്കും, പക്ഷെ ഇതിലൊക്കെയാണ് മർമ്മ അനുഗ്രഹത്തിന്റെ മർമ്മങ്ങൾ കിടക്കുന്നത്. മനസ്സിലായി? അപ്പൊ വലിയ കപ്പൽ മുതലാളിയായ പൗലോസ്, വലിയ ധനാഢ്യനായ പൗലോസ് ഇതെല്ലാം കളഞ്ഞിട്ട് എന്താണ് ആണ് താഴ്ചയിലും വിശന്നിരിക്കുന്നത്. ക്രൈസ്തലോ പൗലോസിന്റെ ചരിത്രം നമ്മൾ വായിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, വലിയ ധനാഢ്യനാണ് പൗലോസിന്റെ ചരിത്രം വായിക്കുകയാണെങ്കിൽ, വലിയ ധനാഢ്യനാണ്. ഹി വാസ് ബോൺ ഇൻ എ റിച്ച് ഫാമിലി, ഹി നെവർ വാണ്ട് ടു ബി ഇൻ എ സ്റ്റേറ്റ് ലൈക് ദിസ്, ഇൻ എ ലോവർ സ്റ്റേറ്റ്. ബട്ട് ഹി ഈസ് പ്രാക്ടീസിംഗ് ടു ബി ഇൻ ദാറ്റ് ഇൻ എ ലോവർ സ്റ്റേറ്റ് ബിക്കോസ് ഹി വാണ്ട്സ് ദ ക്രൈസ്റ്റ് ലൈഫ് ടു ബി റിവീൽഡ് ഇൻ ഹിസ് ബോഡി. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി? പൗലോസിന് ഇങ്ങനത്തെ ആഴ്ചയിൽ വിശന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് ഒത്തിരി വലിയൊരു ധനിയ കുടുംബത്തിൽ പറഞ്ഞ ആളാണ് അദ്ദേഹം. വന്നിട്ട് പറയാണ് ഞാൻ വിശന്നിരിക്കാനും തൃപ്തനായിട്ട് ഇരിക്കാനും. അദ്ദേഹത്തിന് അറിയാം ഇങ്ങനെയൊക്കെ ഇരുന്നെങ്കിലേ ചില കാര്യങ്ങൾ നടക്കത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായ? ഇങ്ങനെയൊക്കെ ഇരുന്നെങ്കിലേ ചില കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അബ്രഹാമിന്റെ ദൈവം പറഞ്ഞൊരു കാര്യങ്ങൾ എന്താണെന്ന് അറിയാമോ? നിന്ന് അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. എത്ര പേര് വിശ്വസിക്കുന്നത്? നീ അങ്ങോട്ട് നോക്കുന്നു, നിന്റെ കണ്ണ് എവിടെ വരെ പോകുമ്പോ അതെല്ലാം ഞാൻ എടുത്തു. അതിനുവേണ്ടി അബ്രഹാം ഒരു വില കൊടുത്തു. എന്താ വില കൊടുക്കുവാൻ പ്രയാസമുള്ള ഒരു കാര്യം ദൈവത്തിന് കൊടുത്തു. മകനെ ചോദിച്ചു, മകനെ സന്തോഷത്തോടുകൂടി കൊടുക്കാൻ മനസ്സുവന്നു അബ്രഹാമിന്, അല്ലേ? ഇന്ന് ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്? ഒന്ന് താൻ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഉയർത്തും. എവിടെയാണ് നിങ്ങൾ നിന്ദിക്കപ്പെട്ടത്? Where you are lowered, the same God will lift you in the same place where you are lowered. Where you are insulted, the same God will lift you up. എവിടെയാണ് നിങ്ങൾ ദൈവം എവിടെയാണ് നിങ്ങൾ നിങ്ങൾ താന്നിരിക്കേണ്ടി വന്നത്, അവിടെ ദൈവം നിങ്ങൾ ഉയർത്തും. പറഞ്ഞ മനസ്സിലെ? അതാണ് പറഞ്ഞത്. അവൻ പൗലോസിനോട് ശീലിച്ചിരിക്ക. പൗലോസ് ഞാന് ഇതൊരു പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ്. പ്രതികൂലം വരുമ്പോൾ ആൾക്കാരൊക്കെ ചിലത് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ വായുടെ അറ്റത്ത് വരെ വരും, പക്ഷെ മുണ്ടത്തില്ല. ഒരു ശവപ്പെട്ടിയുടെ ഉള്ളിൽ കിടന്നാൽ എങ്ങനെയെന്ന് പോലെ ഞാൻ പ്രാക്ടീസ് ചെയ്യും. ചിലപ്പോൾ ബന്ധുക്കളുടെ അടുത്തായിരിക്കും, അല്ല അയൽക്കാരത്തായിരിക്കും, സുഹൃത്തുക്കളുടെ അടുത്തായിരിക്കാം, ദേവാലയത്തിലായിരിക്കാം. പ്രതികൂല സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒത്തിരി പേര് പുറയിൽ നിന്ന് മുമ്പിൽ നിന്ന് വന്ന് കുത്തിയിട്ടുണ്ട്. Maybe in the church or in my house or in my neighboring place, people will come and kick me from the front and back. They will say insult me. They will say bad things against me. But I won't say anything. I will lie as if I am dying in a coffin. ഇങ്ങനത്തെ വരുമ്പോഴുണ്ടല്ല, ഒരു ശവപ്പെട്ടിയുടെ ഉള്ളിൽ കിടക്കുന്നത് പോലെ ഞാൻ കിടക്കും. ശവപ്പെട്ടിയുടെ ഉള്ളിൽ കിടന്നുകഴിഞ്ഞാൽ പ്രതികരിക്കാൻ പറ്റുള്ളൂ, മരിച്ചു കിടക്കുക. പ്രതികൂലം വരുമ്പോണ്ടല്ല മരിച്ചു കിടക്കുക. ഒരു വസ്തുവിനും കൊള്ളത്തില്ല കേട്ടോ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. കേട്ടിട്ടുണ്ട് ആൾക്കാർ കണ്ടില്ല? ഒരു ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു വസ്തുവിനും കൊള്ളത്തില്ല, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളത്തില്ല. ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ ചെവിയോട് കേട്ടിട്ടുണ്ട്, എന്നെ പറ്റി പറഞ്ഞതാ. അത് പറയാൻ പാടില്ലാത്തവരാണ് പറഞ്ഞത്. ഐ ഹാവ് ഹേർഡ് ത്രൂ മൈ ഇയേഴ്സ് യു ആർ ഗുഡ് ഫോർ നത്തിങ്, യു ആർ എ വേസ്റ്റ് ടു ദിസ് വേൾഡ്. ബട്ട് ഐ ഡിഡ്ന്റ് സേ എനിതിങ്, ഞാൻ ഒന്നും മിണ്ടിയില്ല. യേശുവിന്റെ ജീവൻ ശരീരത്തിൽ വെളിപ്പെടണമെങ്കിൽ യേശുവിന്റെ മരണം ശരീരത്തിൽ വഹിക്കണം. ഇതെല്ലാം പറയുമ്പോൾ മരിച്ചവനെ പോലെ കിടക്കുക. ഇത് ഒരു ചില മർമ്മങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആരെയൊക്കെ ചില പ്രതികൂലത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഐ എം ടെല്ലിങ് സം സീക്രട്സ് ഹൗ ടു റിവീൽ ദ പവർ ഓഫ് ജീസസ് ഇൻ യുവർ ബോഡി, ഹൗ ടു റിലീസ് ദ പവർ ഓഫ് ജീസസ് ഇൻ യുവർ ബോഡി. പറഞ്ഞ മനസ്സിലായി? ഇന്ന് എത്ര പേർക്ക് വിടുതൽ വേണം? ഇന്ന് വന്നവർക്ക് എത്ര പേർക്ക് വിടുതൽ വേണം? ഹല്ലേലൂയ. എന്നാൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ടോ നിങ്ങളുടെ ചുറ്റുവട്ടത്ത്? അവരോടൊന്നും ഉണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക.
നിങ്ങൾക്ക് ഇല്ലെങ്കിലുണ്ടല്ലോ ഉള്ള അവസ്ഥയിൽ തൃപ്തനായിരിക്കും. കഴിഞ്ഞ ദിവസം എന്നെ ഒരു സഹോദരൻ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞു. ആ സിസ്റ്റർ കോൾ മീ ആൻഡ് ആസ്ക് മീ സം മണി. ഞാൻ ചോദിച്ചു എന്തിനാണ്? അത് ഒരു കല്യാണത്തിന് പോകും പ്രസന്റേഷൻ. ഞാൻ പറഞ്ഞു എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കല്യാണത്തിന് പോവാതിരിക്കുക. എനിക്ക് ആ കല്യാണത്തിന് പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. അപ്പൊ എന്റെ അടുത്ത് നിന്ന് പൈസ കളഞ്ഞു കഴിക്കുന്ന. അതാണ് പറഞ്ഞത്, താഴ്ച ഇരിപ്പം എന്താണ് ദൈവം തന്നത് അതിൽ തൃപ്തനായിട്ടിരിക്കുക. പറഞ്ഞ ഗൾഫിൽ പോയി 21 ദിവസം പട്ടിണി കിടക്കുക. When I was in the Middle East, I had no food, so I was hungry. I was not having food for 21 days. But I take it as a fasting. ഞാൻ പറഞ്ഞ തരം മനസ്സിലാവുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം തീരുമാനിച്ച് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥയിൽ അലംഭാവത്തിൽ എന്താണ് ദൈവം തന്നത്? സ്തോത്രം പറയും. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് എന്നെ ദൈവം തന്നെ ഈ തെങ്ങായിട്ടാണ് സൃഷ്ടിച്ചാൽ അങ്ങനെ സ്തോത്രം പറയും. ഈ ഭിത്തിയായിട്ടാണ് ദൈവം സൃഷ്ടിച്ചാൽ ഞാൻ സ്തോത്രം പറയും അല്ലേ? അതിനൊന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. ഇതിനെല്ലാം ദൈവമാണ് സൃഷ്ടിച്ചത് അല്ലേ? ചില ചുക്കിനും ചുണ്ണാമ്പിനും വിളക്കുന്നു. എന്താ ചുക്കിനും ഉള്ളില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? യു ആർ നോട്ട് ഗുഡ് ഫോർ ലൈം ഓർ ഫോർ ദ മോർട്ടർ. ചുക്കിനും കൊള്ളത്തില്ല ചുണ്ണാമ്പിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? വീട്ടിനകത്തും കൊള്ളത്തില്ല. ചുക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിനകത്തുള്ള സ്ഥലമാണ്. ചുക്ക് അവിടെ പാടത്താണ് ചുക്കിന്റെ ആവശ്യം. ചുക്ക് അടുക്കളയ്ക്കകത്തുള്ള സാധനമാണ്. അപ്പൊ ചുക്കിന് കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ഇവൻ വീട്ടിനകത്ത് കൊള്ളത്തില്ല. ചുണ്ണാമ്പിന് ഉള്ളത്തിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുണ്ണാമ്പ് വീട്ടിനകത്ത് അടുക്കളയിലാണ് ഇരിക്കുന്നത്, വെളിയിലിരിക്കുന്ന സാധനം. വീട്ടിനകത്തും കൊള്ളത്തില്ല, വെളിയിലും കൊള്ളത്തില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രതികരിക്കരുത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മരിച്ചവനെ പോലെ കിടന്നോണം കേട്ടോ, ബുദ്ധി ഇല്ലാത്തവനെ പോലെ ഇരുന്നോ, ചെവി കേൾക്കാത്തവനെ പോലെ ഇരുന്നോ. യേശുവിന്റെ ജീവൻ ശരീരത്ത് വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്ത് എപ്പോഴും വൈകണം. In order to have the life of Jesus revealed in your body, you have to carry the dying of Jesus always in your body. People have said me that you are not good for anything. I never said anything. Because if I keep silent, I know that God will one day lift me. എനിക്കറിയാം താൻ ഇരുന്ന് കഴിഞ്ഞാൽ ദൈവം ഒരു ദിവസം ഉയർത്തുന്നു. താനിരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം ഉയർത്തുമെന്നറിയാം. എത്രവർക്ക് മനസ്സിലായിട്ടുണ്ട്? നിങ്ങളെ വേദനിപ്പിക്കുന്നവര്, നിങ്ങൾക്കെതിരായിട്ട് കുറുകൊടുക്കുന്നവര്, നിങ്ങളെ ദ്രോഹിക്കുന്നവരുടെ മുന്നിലുണ്ടല്ലോ ഉണ്ടാണ്ടിരിക്കണം. എന്റെ വീട്ടിനടുത്ത് ഒരാളുണ്ടായിരുന്നു, ഒരു മന്ത്രവാദി ഉണ്ടായിരുന്നു കേട്ടോ. അയാൾ എന്നോട് പറഞ്ഞു, എന്താ നിങ്ങളിങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇന്നുണ്ടല്ലോ അയാളുടെ വീട് അവിടെ ഇല്ല, ദൈവം ഇടിച്ചു പോകും. There was a sorcerer, a magician, who resided near my house. He asked me, why you are like this? Why you are like this? You renounce your God and you, the world is like that. But now, his house is no more in that place. ആ സ്ഥലത്ത് ആ വീട് അവിടെ ഇല്ല. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്, ബോറടിക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ബൈബിളിൽ എന്ത് യേശുവിന് വേണ്ടി എന്ത് കഷ്ടം സഹിച്ചാലും ഒന്നല്ല ഇത്. ആർക്ക് പ്രസാദം? ദൈവത്തിന് പ്രസാദം. അതിന്റെ ഇപ്പോൾ 1 Petrus 2:19 പറയുന്നുണ്ട്, യേശുവിന് വേണ്ടി ദൈവത്തിന് വേണ്ടി കഷ്ടം അനുഭവിച്ചാൽ ആർക്ക് പ്രസാദം? പല ആൾക്കാരും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? അവരുടെ സ്ഥലങ്ങളൊക്കെ ഒത്തിരി ദൈവത്തിന് കൊടുക്കാനും കണ്ടിട്ടുണ്ട് അല്ലേ? വലിയ പൈസ ഉള്ള ആൾക്കാർ അവരുടെ സ്ഥലങ്ങളെല്ലാം ദേവാലയ പണിയാനും കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ദൈവത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
പക്ഷെ യേശുവിന് പ്രസാദം ഏതെന്ന് അറിയാമോ? ദൈവത്തിന് വേണ്ടി താണിരിക്കാൻ. അല്ലേ വായിച്ച ദൈവത്തെ കുറിച്ചുള്ള മനോബോധ നിമിത്തം, ദൈവത്തെ കുറിച്ചുള്ള മനോബോധ നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ, അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. ഇത് പ്രസാദമാകുന്നു. ആർക്ക് പ്രസാദം? ദൈവത്തിന് പ്രസാദം. The Bible is saying that, 1 Peter 2nd verse 9, 2nd chapter 19th verse is saying that because of God, because of your conscience with God, if you be in a lower state, if you suffer for Jesus' sake, if you suffer for, if you carry your cross for God's sake, that will be pleasing to God. ഞാൻ പറഞ്ഞതിന് അർത്ഥം മനസ്സിലായ? അപ്പൊ ആൾക്കാർക്ക് വിടുതൽ കിട്ടാത്ത കാര്യം എന്താണെന്നാ ഞാൻ ഒരു മർമ്മമാണ് ഇവിടെ പറഞ്ഞത്. നേരത്തെ ഒരു മർമ്മം പറഞ്ഞ എന്താണ്? കല്യാണ സ്ഥലത്ത് വിരുന്നിന് വിളിക്കുമ്പോ ഏറ്റവും പുറകിൽ ചെന്നിരിക്കാം. ഞാൻ പറഞ്ഞത് മനസ്സിലായ? ശുശ്രൂഷയിലൊക്കെ വളരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടല്ല, ഓടി ചാടി കയറി കയറി മൈക്കലിൽ കയറി കൈപിടിക്കും, ഏറ്റവും പുറകിൽ ചെന്നിരിക്കും. അതൊരു മർമ്മമാണ്. ഇപ്പൊ വേറൊരു മർമ്മം പറഞ്ഞെന്താണ്? ദൈവത്തോടുള്ള മനോബോധ നിമിത്തം അന്യായമായ കഷ്ടവും ദുഃഖവും സഹിച്ചാൽ ആർക്ക് പ്രസാദം? ദൈവത്തിന് പ്രസാദം. എല്ലാ ആൾക്കാരും ദൈവത്തെ പ്രസാദിക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യും അല്ലേ? ഞങ്ങളുടെ വീടിനടുത്ത് ഒരാൾ, അയാളുടെ 5 സെന്റ് സ്ഥലം ദൈവത്തിന് കൊടുത്തു. നല്ല കാര്യം. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി പുള്ളിയുടെ 5 സെന്റ് സ്ഥലം അവിടെ ദേവാലയം പണിയാൻ കൊടുത്തു. നല്ല കാര്യമോ? ഇത് വളരെ പെട്ടെന്നുള്ള ഒരു നാക്കാണ് വേണ്ടത്. ഒന്നും വേണ്ട, സ്ഥലം ഇല്ലെങ്കിൽ ചുളുവിനടിച്ചെടുക്കാൻ ആഗ്രഹം. ദൈവത്തോടുള്ള മനോബോധ നിമിത്തം അന്യായമായ ദുഃഖവും കഷ്ടവും സഹിച്ചാൽ ഇത് ആർക്ക് പ്രസാദം? ദൈവത്തിന് പ്രസാദം. ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഉണ്ട്, ഇന്ന് നിങ്ങളുടെ ശരീരത്തിൽ രോഗം ഇരിക്കത്തില്ല. If you take a decision that I will be ready to suffer the cross for Jesus' sake, then no disease will be in your body. ഇത് നിങ്ങൾ തീരുമാനിക്കാൻ വേണ്ടില്ല, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ രോഗം ഇരിക്കത്തില്ല. നിങ്ങൾ ഈ വചനത്തിന് ഭയങ്കര ശക്തിയാണ്, അതായത് ദൈവത്തോടുള്ള മനോബോധ നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ ഇത് ആർക്ക് പ്രസാദം? ദൈവത്തിന് പ്രസാദം. അങ്ങനെയെങ്കിൽ ഇന്ന് ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് വിടുതൽ വേണ്ടത്? സാമ്പത്തിക വിഷയമാണോ? വീടില്ലാത്ത വിഷയമാണോ? വാഹനമില്ലാത്ത വിഷയമാണോ? രോഗവിഷയമാണോ? കുടുംബ വിഷയമാണോ? ഏത് വിഷയത്തിലാണ് നിങ്ങൾക്ക് വിടുതൽ വേണ്ടത് എന്ന് ഉള്ളൊരവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ ഇപ്പോഴീ നിമിഷം നിങ്ങൾ തീരുമാനിച്ചു. 1 Petrus 2:19 ഇത് സെയിങ് ദാറ്റ് ദൈവത്തോടുള്ള മനോബോധ നിമിത്തം അന്യായമായ കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം. ഇപ്പോൾ തന്നെ നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുകയാണ്, കർത്താവെ ഞാൻ ദുഃഖവും കഷ്ടവും അങ്ങേക്ക് വേണ്ടി സഹിക്കാം. എങ്കിൽ നിങ്ങളുടെ വിഷയം ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. ഇപ്പൊ നമുക്ക് എഴുന്നേറ്റിരിക്കാം. ഹല്ലേലൂയ. If you take a decision, ഇപ്പോൾ തന്നെ പ്രാർത്ഥിച്ചിരുന്നോ? കർത്താവെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു ദൈവത്തോടുള്ള മനോബോധ നിമിത്തം അന്യായമായ കഷ്ടവും ദുഃഖവും സഹിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു വാക്ക് ഇപ്പോൾ ദൈവത്തിന് കൊടുത്തോളൂ, If you take a decision that for the sake of God, for the sake of Jesus, I am ready to bear my cross, I am ready to suffer the cross. If you take a decision, from this moment, there is a deliverance in whatever area you are seeking deliverance. Maybe in finance or disease, deliverance in disease or something, a family problem, whatever problem you have, at this right time you will be delivered. Hallelujah. ജീവന്റെ ഊഴപ്പെട്ട ക്രിസ്തുവത്രേ നാം വിനാമനെ നഘോഷിക്കാം. അവനത്രേ പാപഹരൻ ജീവ
ശമ്പളത്തിലൊക്കെ ഒരു വർധന കൊടുത്തു. സമൃദ്ധി ഏറ്റെടുത്തോളം. ഈ സമയങ്ങളിൽ, ഈ ദിവസങ്ങളിൽ ദൈവം എല്ലാത്തിലും ഒരു വർധനം എല്ലാവരും പ്രാർത്ഥിച്ചിരിക്കുക. ദൈവം ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതം ചെയ്യും. ഹാലലൂയ. പരിശുദ്ധാത്മാവിനോട് ഹാലലൂയ. തുറന്നമേലും പ്രാർത്ഥിക്കുക. ഇനി മുന്നോട്ട് പോകാൻ വഴിയില്ലാതെ ആരെങ്കിലും നിൽക്കുകയാണോ? ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വഴിയില്ലാതെ ആരെങ്കിലും നിൽക്കുകയാണോ? ഈ അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണമെന്ന് അറിയത്തില്ല. പൈസ, സാമ്പത്തിക വിഷയം, അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണമെന്ന് അറിയത്തില്ല. ഹല്ലേലൂയ. വഴിയെല്ലാം അടഞ്ഞിരിക്കുന്നു. ചെങ്കടലിന്റെ മുന്നിൽ ഇതേപോലെ ഇസ്രായേൽ ജനം നിന്നപ്പോൾ എല്ലാ വഴിയും അടഞ്ഞു. മുമ്പിൽ കടൽ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വഴിയെ നിൽക്കണം. പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയുന്നത് ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുകയാണോ? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേ? ഒരു രോഗസൗഖ്യം വേണോ? നാട്ടുകാരോട് പറഞ്ഞു നടക്കാതെ മുട്ടുമേ നിൽക്കാനോ പരിശുദ്ധാത്മാവ് പറയുന്നു? ഹല്ലേലൂയ. ഒരു രോഗസൗഖ്യം വേണോ? നാട്ടുകാരോട് പറഞ്ഞ് പറയാതെ ഒരു വിടുതൽ വേണോ? മുട്ടുമേ നിൽക്കാനോ പരിശുദ്ധാത്മാവ് പറയുന്നത്? ഹല്ലേലൂയ. മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന വഴി നിട്ട. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ പകച്ചു നിൽക്കുക, മുന്നോട്ട് പോകാൻ പകച്ചു നിൽക്കുക. വഴിയില്ല. മരുഭൂമി കൂടെ അവർ നടന്ന് നടന്ന് വന്നിട്ട് ചെങ്കടലിന്റെ മുന്നിൽ പകച്ചു നിൽക്കുക. ഇനി പോകാൻ വഴിയില്ല. അവര് പുറപുറുത്തു. പുറപുറുക്കുന്ന ജനത്തെ നോക്കി സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, അവരുടെ ലീഡറായ മോശയോട് പറഞ്ഞു, നിന്റെ കയ്യിലിരിക്കുന്ന എന്ത് അതിനെ നീട്ടണം. കയ്യിലിരിക്കുന്ന അത്ഭുത സാധനത്തിനെ വെച്ചിട്ടാണ് അവർ പുറപുറുക്കുന്നത്. ഇന്ന് പകൽക്കാലം അയ്യോ എനിക്ക് ഒരു വിടുതലില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും ഇരിക്കുകയാണെങ്കിൽ ദൈവം പറയുന്ന മുട്ടെന്തിനാ തന്നിരിക്കുന്നത്? കാൽമുട്ടെന്തിനാ തന്നിരിക്കുന്നത്? കാൽമുട്ടുന്ന റണ്ണിംഗ് റേസ് ഓടാനാണോ? കാൽമുട്ടുന്നതിന് നടക്കാനാണോ? ദൈവത്തെ ആരാധിക്കുക. മുട്ടുമുടക്കി ദൈവത്തെ ആരാധിക്കുക. പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് പകൽക്കാലം ഒരു വിടുതൽ വേണമെങ്കിൽ മ്യൂസിക്കിനകത്ത് കിടന്ന് ഓടുന്ന ആൾക്കാർ ശ്രദ്ധിച്ചേക്കുക. പോയി മുട്ട് ദൈവസ്ഥ മുട്ടുമുടക്കുക. ഡയബറ്റീസ് കൊളസ്ട്രോളെല്ലാം മാറും. ഹല്ലേലൂയ. ഭക്ഷണം പരസ്പരം. ഹല്ലേലൂയ. നിങ്ങളുടെ ശരീരത്തിൽ രോഗം മാറണമെങ്കിൽ ഇപ്പോൾ ദൈവസ്ഥാനത്തിൽ മുട്ടുമേ നിൽക്കുക. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഓരോ വർഷക്കരം തറസ്തികേണ്ട. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. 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 മനുഷ്യനോട് പറയാതെ ദൈവസ്ഥാനത്തിൽ മുട്ടുമേൽ നിന്ന് ദൈവത്തോട് വിളിച്ചു പറയുക. ഹല്ലേലൂയ. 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 മോശ കയ്യിലുള്ള വടി നീട്ടിയപ്പോഴും മോശം പോലും അറിഞ്ഞില്ല ഇങ്ങനെ സംഭവിക്കുക. ദൈവം കൈ നീട്ടാൻ പറഞ്ഞപ്പോഴും മോശം പോലും വിചാരിച്ചില്ല ഇങ്ങനെ കടലിൽ പുലരുമെന്ന് വിചാരിച്ചില്ല. മുട്ടുമേ നിൽക്കാൻ ഒരു മനസ്സുണ്ടോ? നിങ്ങൾ ചിന്തിക്കാത്ത കാര്യം നിങ്ങളെ ജീവിതത്തിൽ ഇറക്കി. മുട്ടുമേ നിൽക്കാൻ മനസ്സുണ്ടോ? നിങ്ങൾ ഇതുവരെ മനസ്സിൽ കാണാത്ത കാര്യം നിങ്ങൾ ചുറ്റി നടക്കും. ഹല്ലേലൂയ. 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 പരിശുദ്ധാത്മാവ് ഇടപെടട്ടെ. ഹല്ലേലൂയ. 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 പ്രഭാഷകന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. വടി നീട്ടിയപ്പോഴ് ഇതുവരെ മോശ കാണാത്ത കാര്യമാണ്, മോശ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് അവിടെ നടന്നത്. നിന്റെ കയ്യിലിരിക്കുന്ന വടി നീട്ടാൻ പറഞ്ഞപ്പോഴ് ഇതുവരെ മോശ ഒരു സ്വപ്നത്തിലും ഒരു സിനിമയിലും ഒരിടത്ത് കാണാത്ത ഒരു മന ആകാശക്കോട്ട പോലും
ചിന്തിക്കാത്ത കാര്യം, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. ചെങ്കട വിഭാഗിച്ചിരിക്കും. ഇന്ന് രോഗ രോഗിയാണോ, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, മനുഷ്യത്തിന് നിലനിൽക്കാതെ മുട്ടുപേരുന്ന് വീട്ടിൽ ചെന്നിട്ട് ഇപ്പോഴും അത് വീട്ടിൽ ചെന്ന് മുട്ടുപേരുന്ന് ദൈവമേ, ദൈവമേ എന്നെ വിടുവിക്കണമെന്ന് മുട്ടുപേരുന്ന് കരയുക. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഇതുവരെയും ചിന്തിക്കാത്ത കാര്യം നിങ്ങൾ ജീവിതം നടക്കും, ഇതുവരെയും കാണാത്ത കാര്യം നിങ്ങൾ ജീവിതം നടക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. റബ ഷക ബാബ ബാബ റബ ഷക ബാബ ബാബ റുസി ദേവ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കണ്ണുനീരോടെ മുട്ടുമേ നിന്ന്, അഭിഷേകത്തോടുകൂടി മുട്ടുമേ നിന്ന്, തുറക്കാത്ത വാതിലുകൾ തുറക്കും. കണ്ണുനീരോടെ മുട്ടുമേ നിന്നാൽ, അഭിഷേകത്തോടുകൂടി മുട്ടുമേ നിന്നാൽ, തുറക്കാത്ത വാതിലുകൾ തുറക്കും. ഹല്ലേലൂയ. പിളരാത്ത കടൽ വിഭാഗിച്ചു. പിളരാത്ത ഒരിക്കലും ലോക ചരിത്രത്തിലില്ല, ഒരിക്കലും ലോക ചരിത്രത്തിലില്ല. കടൽ വിഭാഗിക്കുന്നത് ലോകത്തിന്റെ ചരിത്രത്തിലില്ല, സയൻസിന്റെ ചരിത്രത്തിലില്ല. പക്ഷെ സ്വർഗത്തിലെ ദൈവം മോശയ്ക്ക് വേണ്ടി അത് ചെയ്തെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. സൂര്യനെ പിടിച്ചു നിർത്തിയ ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. വീടാണോ ഇല്ലാത്തത്, രോഗമാണോ സൗഖ്യമാണോ, സാമ്പത്തികമാണോ വിഷയം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ദൈവം ചെയ്യും. മുട്ടുമേൽ നിൽക്കുന്നവരെ ദൈവം നോക്കി പരിശുദ്ധാത്മാവ് പറയുന്നു, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ. കർത്താവേ ഇവിടെ തൊടുന്നതിനായി നന്ദി പറയുന്നു. ദൈവ സാന്നിധ്യം ഇവരുടെ ഇടയിൽ വന്നിരിക്കുന്നതിനായി നന്ദി പറയുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം ഇവരുടെ ഇടയിൽ വന്നിരിക്കുന്നതിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രഭാഷകരന്തരിസ്തകരബാബ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ഹല്ലേലൂയ. പ്രഭാഷിക്കുന്നേ ബാബ മുട്ടുമേൽ തന്നെ നിൽക്കുക. മുട്ടുമേൽ ദൈവം ചെങ്കട വിഭാഗിച്ച ഒരു അത്ഭുതം, അത്ഭുതം യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രഭാഷിക്കുക, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. Hallelujah.